നമസ്കാരം. ഒരു വീട്ടിലെ ഗൃഹനാഥൻ കേസിൽ പ്രതിയായ അദ്ദേഹം ജയിലിൽ ആയിക്കഴിഞ്ഞാൽ ആ കുടുംബം പിന്നെ നശിക്കണമെന്നാണോ ഇവിടത്തെ കോൺഗ്രസും അല്ലെങ്കിൽ പ്രതിപക്ഷവും പറയുന്നത്? ഗാന്ധിസത്തെക്കുറിച്ചൊക്കെ വലിയ വാചാടോപം അടിക്കുന്നവരാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ഉയർത്തിവിടുന്ന ഒരു വിമർശനം, പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളായവരുടെ ഭാര്യമാർക്ക് കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ ജോലി കിട്ടി. മാനേജറായിട്ടൊന്നുമല്ല, കേവലം സൂപ്പർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ CPM കൊടുത്തു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് വലിയ വിമർശനങ്ങളും അത് സംബന്ധിച്ചിട്ടുള്ള വലിയ വിവാദങ്ങളും ഇവിടെ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് അവർ നടത്തി വരുന്നുണ്ട്. പ്രമുഖരായിട്ടുള്ളവരെല്ലാം ഈ വിഷയത്തിൽ ആഞ്ഞടിക്കുകയാണ്. നിങ്ങൾക്ക് സാമാന്യയുക്തിയില്ലേ? രാഷ്ട്രീയം കളിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലാണ്. ഒരു വീട്ടിലെ ഗൃഹനാഥൻ ചെയ്തത് പൈശാചികമായ കുറ്റകൃത്യം, അത് തന്നെയാണ് എന്ന് കരുതി ഇതിൽ ഒരു പങ്കാളിത്വമില്ലാത്ത ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീജനങ്ങളും പട്ടിണി കടന്ന് ചത്തോളണമെന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? ആ രീതിയിലാണ് ഇപ്പോൾ പല പ്രതികരണങ്ങളും പുറത്തു വരുന്നത്. ഒരു കുടുംബത്തിൽ അതിൻ്റെ ഗൃഹനാഥനോ ആ വീട്ടിൽപ്പെട്ട ഒരാൾ ഒരു കുറ്റം ചെയ്താൽ അവരുടെ കുടുംബവും അവരോടൊപ്പം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ത് തരം മനോഭാവമാണ്? മനുഷ്യാവകാശത്തെക്കുറിച്ചും ഗാന്ധിസത്തെക്കുറിച്ചൊക്കെ വലിയ വാചകമടിക്കുന്നവരാണ് ഈ പറയുന്ന വർത്തമാനങ്ങൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എന്താണ് അതിലെ തെറ്റ്? അവരുടെ ഭർത്താക്കന്മാർ കൊലപാതക കേസിൽ പ്രതിയായിപ്പോയി, അതിന് ആ പ്രതികളെ ആരും സംരക്ഷിക്കുന്നില്ല, അവരിപ്പോൾ ജയിലിലുണ്ട്. അവർ വിചാരണ ചെയ്തതിന് ശേഷം കോടതി അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ കൊടുക്കട്ടെ എന്ന് കരുതി അവരെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന കുടുംബം നശിച്ചു പോകണം, അവരെ സംരക്ഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലും സഹായം കിട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്ത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ്? ഈ രാഷ്ട്രീയ പ്രവർത്തനമായതുകൊണ്ടാണ് കോൺഗ്രസിന് ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഈ രീതിയിൽ അധപ്പതിച്ച് കിടക്കുന്നത്. അവരുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്നാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. കാര്യം അവർ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ വ്യക്തികളുടെ ഭാര്യമാരായിപ്പോയി, അവരുടെ കുഞ്ഞുങ്ങളായിപ്പോയി. അതുകൊണ്ട് അവർ തൊലയേണ്ടവരാണ്. ഇതാണോ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ നയം? ഹലോ മിസ്റ്റർ, നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ നാട്ടിൽ മനുഷ്യാവകാശം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. നിങ്ങൾക്ക് കൃപേഷും ശരത്ലാലും എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഒരു സ്ത്രീക്കും അവരുടെ കുഞ്ഞുങ്ങളും അവരുടെ ജീവിതവും എന്ന് പറയുന്നത്. അവർ തൊലയട്ടെ എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അവർ ഒരു കാലത്തും ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ജീവിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? ഈ നാട്ടിൽ ആരെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അതിലൊരു തർക്കവുമില്ല. പെരിയ ഇരട്ടക്കൊലപാതകമല്ല, കേരളത്തിൽ എവിടെ കൊലപാതകം നടന്നാലും അത് തെറ്റ് തന്നെയാണ്. മറ്റൊരാളുടെ ജീവനെടുക്കാൻ ഒരു വ്യക്തിക്കും അർഹതയില്ല തന്നെ. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമവ്യവസ്ഥയുടെ മുന്നിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ എന്ന് കരുതി അവരെ ആശ്രയിച്ച് ജീവിച്ചവരെല്ലാം ഈ ഭൂമിയിൽ നരകയാതന അനുഭവിച്ച് മരണപ്പെടണമെന്ന് ചിന്തിക്കുന്നത് എന്ത് തരം മനോധർമ്മമാണ്? നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇതാണോ? ഇത് കോൺഗ്രസ് അല്ല, BJP അല്ല, ഏത് പാർട്ടിയിൽ സംഭവിച്ചാലും അവരുടെ ഭർത്താക്കന്മാർ ഒരു കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുമ്പോൾ ആ കുടുംബത്തിലുള്ളവർ പിന്നെ എന്ത് ചെയ്യണം? വീടടച്ചതിനകത്തിരുന്ന് ആത്മഹത്യ ചെയ്യണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അവർക്കും ആ കുടുംബം പുലർത്തേണ്ടതുണ്ട്. ഇന്നലെ വരെ ഒരാളെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിന് പെട്ടെന്ന് അദ്ദേഹം നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി ശിക്ഷിക്കപ്പെടുമ്പോൾ ആ കുടുംബത്തിന് പിന്നെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട എന്നാണ്. അവർക്ക് ഒരു താൽക്കാലിക ജോലി കിട്ടി, അത് അവർ അപേക്ഷിച്ചതുകൊണ്ടാണല്ലോ കിട്ടിയത്, വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തതല്ലോ. അവർ അപേക്ഷിക്കാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? സർക്കാർ ജോലിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജോലികൾക്കോ അവർ അപേക്ഷിക്കാനും പാടില്ല, ഒരുപക്ഷെ അപേക്ഷിച്ചാൽ ജോലി കൊടുക്കാനും പാടില്ല എന്ന് തീരുമാനമെടുക്കാൻ നിങ്ങളാരാണ്? എല്ലാത്തിനും ഇവിടെ അതിൻ്റെതായ നിയമവ്യവസ്ഥകളുണ്ട്. നിങ്ങൾക്ക് ശരത്ലാലും കൃപേഷുമൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ടവരും ഏറ്റവും ജനകീയരായിട്ടുള്ള നേതാവും യുവത്വമൊക്കെ ആയിരുന്നിട്ടുണ്ടാകാം. അവരുടെ കുടുംബത്തിനും ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ശരത്ലാലിൻ്റെയും കൃപേഷിനും ഇത് സംഭവിച്ചു എന്ന് കരുതി ആ കുടുംബത്തിന് മാത്രം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ അനാഥമാക്കി പോയതുകൊണ്ട് ആ കുടുംബം കൂടി ഇല്ലാതായി പോകണമെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ മനോഭാവമല്ലേ ഏറ്റവും കൂടുതൽ വൈകൃതമായിട്ടുള്ളത്? അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, അവർക്കുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയോ വളർത്തട്ടെ, അതിന് നിങ്ങൾ ഇത്രത്തോളം ബേജാറാകേണ്ട കാര്യം എന്താണ്? നിയമവ്യവസ്ഥയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി താൽക്കാലിക നിയമനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിയമനത്തിന് അവർ യോഗ്യരാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. മൂന്ന് പ്രതികളുടെ ഭാര്യമാർക്കാണിപ്പോൾ താൽക്കാലിക ജോലി കിട്ടി എന്ന് പറയപ്പെടുന്നു. താൽക്കാലിക ജോലി ഇന്റർവ്യൂ നടത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവർ കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിലും ഈ CPMമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെയോ പ്രവർത്തകരുടെയോ ആരുടെയെങ്കിലും മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്കോ സഹോദരിമാർക്കോ എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ ഉടനടി കോൺഗ്രസും അതിൻ്റെ പത്രങ്ങളും, അവരുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ചില പത്രങ്ങളുണ്ട്, അവരും എഴുതി പിടിപ്പിക്കുന്ന ചില നിറം പിടിച്ച കഥകളുണ്ട്. ആ കഥകളെന്ന് പറയുന്നത് വെറും
ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കോൺഗ്രസ്സിന് എന്തെങ്കിലും സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കുന്ന ഒരു സാധ്യത മാത്രമാണ് തുറന്നിരുന്നത് അല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല ഇപ്പോ എവർക്ക് അവിടെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഇന്റർവ്യൂ ബോർഡ് ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂ ബോർഡിൽ നടത്തിയവരാരും ഈ വരുന്നവർ കൊലപാതക കേസിലെ പ്രതിയുടെ ഭാര്യമാരാണോ എന്ന് അറിഞ്ഞിട്ടല്ല ഇന്റർവ്യൂ നടത്തുന്നത് അവിടെ ഇന്റർവ്യൂ നടത്തി യോഗിയാണ് യോഗി എന്ന് പറഞ്ഞാൽ സ്വീപ്പിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്ലീനിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത് അവിടെ നേരെ ചൊവ്വെ തൂക്കാനും തുടയ്ക്കാനും അറിയാമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ചോദിക്കാനുള്ളത് അല്ലാതെ അവിടെ ഏറ്റവും നല്ലൊരു പോസ്റ്റ് കൊടുത്ത് ഒരു ക്ലറിക്കൽ പോസ്റ്റോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട എന്തെങ്കിലും പദവി കൊടുത്തിട്ടാണെങ്കിൽ അതിനെ വിമർശിക്കുന്നതിൽ അർത്ഥമുണ്ട് ഇത് ഒരു താൽക്കാലിക ജീവനക്കാരി അതും ക്ലീനിക് സ്റ്റാഫ് ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ തുച്ഛമായ വേതനത്തിന് ഈ കോവിഡ് കാലത്തെ ജോലി ചെയ്യാൻ പോകുന്നവരാണ് അതിനുപോലും അവരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അവരുടെ അന്നം മുടക്കി നിങ്ങൾക്ക് എന്ത് നേടാനാണ് ആ കുടുംബത്തിന് വരുമാനമില്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ് നിങ്ങൾക്ക് ശരത്ലാലിനും കൃപേഷും എത്രത്തോളം വേണ്ടപ്പെട്ടവരാണോ അതുപോലെ തന്നെ ആയിരിക്കും മറ്റൊരു വിഭാഗത്തിന് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അതിലെന്താ ഇത്ര തെറ്റെന്ന് പറയുന്നത് ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ വർത്തമാനം കേട്ടാൽ ഇത്രയും കാലം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയ പാർട്ടി എന്ന് നോക്കിയാൽ അത് കോൺഗ്രസ് ആണ് അവർ എത്ര പേരെ ഇതുപോലെയൊക്കെ അക്കോമഡേറ്റ് ചെയ്ത സാഹചര്യമുണ്ട് എന്തിനേറെ പറയുന്നു എം ജി കോളേജിൽ ഒരു എസ് ഐയുടെ കാല് ബോംബിട്ട് തകർത്ത പ്രതി ആർ എസ് എസ് നേതാവിനെ കേസിൽ നിന്ന് ഊരിവിട്ടു കൊടുത്തത് ആരാണ് അദ്ദേഹത്തിന് സർക്കാർ ജോലി കിട്ടാൻ വേണ്ടിയുള്ള സഹായമായിട്ടാണ് വിശദീകരിച്ചത് അതായത് ഒരു യുവാവിന്റെ ജീവിതം തകർക്കണ്ട ചെയ്തത് ഒരു ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥന്റെ കാലിൽ ബോംബെറിഞ്ഞു ആ ക്രിമിനൽ പ്രവൃത്തി ചെയ്ത വ്യക്തിയുടെ കേസ് കോഷ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എഫ്ഐആർ കോഷ് ചെയ്യാൻ വേണ്ടി ഉമ്മൻചാണ്ടി ഒപ്പിടുമ്പോൾ അത് ആ യുവാവിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു അപ്പോ ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവം നടത്തുന്നവർക്കെല്ലാം നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വഴിവിട്ട പ്രവൃത്തിയും ചെയ്തു കൊടുക്കാം ഇത് ഒരു പ്രതിയുടെ ഭാര്യയായി പോയതാണ് ഇപ്പോൾ ജോലി കിട്ടിയത് വലിയ കുറ്റമായി ഉയർത്തിക്കാട്ടുന്നത് ഇതൊന്നും ഈ സമൂഹം ചെവിക്കൊള്ളാൻ പോകുന്നില്ല എന്ന് ഇതിനുവേണ്ടി ഉറഞ്ഞു തുള്ളുന്ന നേതാക്കന്മാരൊന്ന് തിരിച്ചറിയുക നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി ഈ സമൂഹത്തിനറിയാം ഇനി 5 വർഷം കഴിഞ്ഞേ തിരഞ്ഞെടുപ്പുള്ളൂ നിങ്ങൾ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഈ വിഷയത്തിൽ ഇങ്ങനെ തിളച്ച് പറഞ്ഞോളൂ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല അല്ലാതെ ഇത്തരത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യം ഒരു കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള വ്യക്തിയാണ് കേസിൽ പ്രതിയായി അകത്തു പോയിരിക്കുന്നത് അപ്പോൾ ആ കുടുംബം അതോടുകൂടി നിശ്ചലമാകണം അല്ലെങ്കിൽ ആ കുടുംബം ഇല്ലായ്മപ്പെട്ടു പോകണമെന്നാണ് നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നത് ആ സ്ത്രീകളെയും ആ കുട്ടികൾക്കും മനുഷ്യാവകാശം എന്നൊന്ന് ഈ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടിയതിൽ ഒരു തെറ്റുമില്ല തന്നെ അവർക്ക് വലിയ ജോലിയൊന്നുമല്ല കൊടുത്തിരിക്കുന്നത് കേവലം ഒരു സ്വീപ്പിംഗ് ജോലി എന്ന് പറയുന്നത് ഈ നാട്ടിൽ വലിയ തൊഴിലായിട്ടൊന്നും ആരും കാണുന്നില്ല തൊഴിലുറപ്പ് പദ്ധതിക്ക് പോലും അവർക്ക് പോകാൻ പറ്റില്ല എന്നറിയിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുക അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത്തരം വിഷയത്തെ വിവാദമാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കൽ മാത്രമേ ആകൂ കുറച്ച് കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കാർക്കും ഈ വിഷയം സംസാരിച്ചുകൊണ്ട് നടക്കാം അതിനുമപ്പുറം മനുഷ്യത്വത്തിന്റെ സ്കെയിലിൽ അളന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ രീതിയിൽ അതിനെ അളന്നു തൂക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഭാരം താഴ്ന്നു നിൽക്കുന്നത് എപ്പോഴും അവരുടെ തട്ടിലായിരിക്കും കാര്യം 1-2 വർഷത്തോളമായി ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് ആ സംഭവം നടന്നതിന് ശേഷം ആ കുടുംബം എങ്ങനെ ജീവിക്കുന്നു അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഇനിയുള്ള കാലം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ എങ്ങനെ പോറ്റി വളർത്തുമെന്നുള്ള ചില സ്ത്രീകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അമ്മമാരുടെ സങ്കടം അതിന് പിന്നിലുണ്ട് അവർക്ക് ഒരു ആശുപത്രിയിൽ ഒരു സൂപ്പർ ജോലി കിട്ടിപ്പോയി അത് ഈ നാട്ടിൽ സി പി എം ചെയ്ത വലിയ അപരാധമാണ് സി പി എമ്മിന് അതിനകത്ത് കൈയുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നാൽ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കും എല്ലാ കാലത്തും 2 പേര് വിറ്റിങ്ങനെ ജീവിക്കാൻ നടക്കുന്നത് അത് നിങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട പ്രിയ യുവ നേതാക്കന്മാരെ